പുതിയതായിട്ട് തുടങ്ങുന്നവർ വളരെ കൃത്യമായി പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് നമ്മളൊരു പശുവിനെ ഒന്നിച്ചു പ്രസവിച്ച പശുക്കളെ ഒന്നിച്ച് മേടിച്ചോണ്ടെന്ന് വെച്ചാൽ ഒന്നിച്ച് ഇതിൻ്റെ പാൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പം അതിൻ്റെ ഭക്ഷണത്തിൻ്റെ എല്ലാ ചെലവും കഴിഞ്ഞിട്ട് നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്ന 1,50,000 ഹായ്, വോയിസ് ഓഫ് കിച്ചൻ ആൻഡ് ബ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ വൈക്കം സന്തോഷ്. ഇന്ന് കോട്ടയം ജില്ലയിലെ വൈക്കം താലൂക്കിൽ തലയോലപ്പറമ്പിൽ പൊതി എന്ന് പറയുന്ന സ്ഥലത്ത് മാത്യു സാറിൻ്റെ വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. മാത്യു സാറിൻ്റെ കൃഷിഫാമുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് അറിയാനുണ്ട്. സാറ് 2 പശുക്കൾ തുടങ്ങി ഇന്ന് 50 പശുക്കളുടെ ഉടമയാണ്. ആ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടി നമുക്ക് മാത്യു സാറിനെ വിളിക്കാം. സാറെ നമസ്കാരം. നമസ്കാരം. ഞങ്ങൾ സാറിന് ഇവിടെ പശുഫാമുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്. അത് കഴിഞ്ഞ് സാറിൻ്റെ നമ്മൾ സംസാരിച്ചപ്പോഴത്തേക്കും സാറിന് 2 പശുക്കൾ തുടങ്ങി ഇന്ന് 50 പശുക്കളുണ്ട് അല്ലേ? അപ്പോൾ അത് എന്തെല്ലാം പശുക്കളാണ് സാറിന് ഉള്ളത്? മേജർ ഐറ്റം എന്ന് പറയുന്നത് HF ഇനത്തിൽപ്പെട്ട പശുക്കളാണ്. രണ്ടാമത് തൊട്ടടുത്ത് തന്നെ വരും ജേഴ്സി ഇനം, പിന്നെ സ്വിസ് ബ്രൗൺ എന്ന് പറഞ്ഞൊരു 3rd ഇനം. അത് എനിക്ക് യാദൃശ്യമായിട്ട് ഒരു സ്ഥലത്തു നിന്ന് ഒരു കിടാവിനെ കിട്ടി, അത് ഞാൻ കുത്തിവെച്ച് പ്രസവിച്ച് അത് നല്ല കൊഴുപ്പ് കൂടിയതാണ്. പാലിൻ്റെ ക്വാളിറ്റി, ഡയറക്റ്റ് കിട്ടുന്ന പാലിൽ ഇത്രയും ക്വാളിറ്റി ഉള്ള ഇനം ഇവിടെ ഇപ്പം ഈ എൻ്റെ കയ്യിലുള്ളതിലില്ല. പിന്നെ അതുകൂടാതെ പിന്നെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു എരുമേന, അത് മുറ ഇനത്തിൽപ്പെട്ട മുറ ഇനം എന്ന് പറയുന്നത് ഏറ്റവും ഹൈ ക്വാളിറ്റിയാണ്. അതിൽപ്പെട്ട 10 ലിറ്റർ പാലിന് ദിവസം കിട്ടുന്ന എരുമയുണ്ട്. ആ ഒരു അതിനെന്ന് പറയുമ്പോൾ ഫാറ്റിൻ്റെ ലെവലെന്ന് പറയുന്നത് 10 ന് മുകളിൽ വരുന്നതുകൊണ്ട് സാധാരണ സൊസൈറ്റികളിലൊക്കെ ഇരിക്കുന്ന മെഷീൻ പോലും അത് പിടിച്ചെടുക്കാൻ പറ്റിയല്ല, അത് 0 ആയി പോകും. കാരണം അതിലുപരിയാണ് അതിൻ്റെ ഫാറ്റ്, അവർ കൊടുത്തിരിക്കുന്ന 10 വരെ അതിൻ്റെ പൊക്കത്തിൽ പോകും. അപ്പോൾ അങ്ങനെ ഒരു ഈ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സ്വിസ് ബ്രൗൺ ഇനത്തിൽപ്പെട്ട ഒരു പശുവും ഒരു എരുമയും വളർത്തു ഇതിനോടൊപ്പം വളർത്തുന്നുണ്ട്. HF ജേഴ്സിയാണ് കൂടുതൽ ഇനം. നല്ല നിലയിൽ പ്രവർത്തിച്ചു പോകുന്ന ഒരവസ്ഥയാണ് ഇപ്പം എനിക്കുള്ളത്. പക്ഷേ ഞാൻ എൻ്റെ ജോലിയിൽ റിട്ടയർ ചെയ്ത് വന്ന സന്ദർഭത്തിൽ സൈഡ് ബിസിനസ്സായിട്ട് എന്തെങ്കിലും ഒന്ന് തുടങ്ങണം, വെറുതെ ഇരിക്കാൻ കഴിയില്ല എന്ന് തോന്നിയപ്പോൾ കൗതുകപരമായിട്ട് നിലവിലുണ്ടായിരുന്ന 2 പശുക്കളും ഒന്ന് ഡെവലപ്പ് ചെയ്താലോ എന്നൊരു മനസ്സിൽ ഐഡിയ തോന്നി. അതോട് ബന്ധപ്പെട്ട് ഞാൻ 2-3 പശുക്കളും ഇങ്ങനെ വാങ്ങിച്ച് സൊസൈറ്റി കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇത് ലാഭകരമായ ഒരു പരിപാടിയാണ്, ഇത് കുഴപ്പമില്ല എന്ന് എൻ്റെ മനസ്സ് പറയുകയും അതനുസരിച്ച് ഞാൻ ഈ പശുവിൻ്റെ എണ്ണം ഒന്ന് കൂട്ടാൻ തീരുമാനിച്ചു. പിന്നെ അത് ഫസ്റ്റ് ലെവലിലെ 11 പശുക്കളെ ഒരു ആളെ വെളിയിൽ നിന്ന് മാസശമ്പളം കൊടുത്തിട്ട് ഈ നേപ്പാളിൽ നിന്ന് വന്ന ഈ ഫീൽഡിൽ പ്രവർത്തിക്കുന്ന നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു പണിക്കാരനെ വെച്ചിട്ട് 11 പശുവായിട്ട് മുന്നോട്ട് പോയി. ഒരു റിട്ടയർഡ് ഉദ്യോഗസ്ഥനായിരുന്നു സാറ്. ഏത് എവിടെയായിരുന്നു വർക്ക് ചെയ്യുന്നത്? അടുത്ത റബ്ബർ മാർക്കറ്റിംഗ് സൊസൈറ്റി. അതെ, കോട്ടയം ജില്ല മുഴുവൻ പ്രവർത്തന പരിധിയുള്ള വലിയൊരു സ്ഥാപനമാണ്. കോടിക്കണക്കിന് രൂപ ഒരു മാസം ബിസിനസ് നടക്കുന്നതാണ്. ഏതാണ്ട് ഞാൻ റിട്ടയർ ചെയ്ത് പോരുന്ന സമയത്ത് ഒരു ആ വർഷം തന്നെ 2 കോടി രൂപ നെറ്റ് പ്രോഫിറ്റ്. അല്ല സാറ്, എന്ന റിട്ടയർഡ് ആയത്? ഞാൻ 2007 ഫാമിലേക്ക് വന്നു. എന്നാ ഫാമിലേക്ക് വരുന്നത്? ഞാൻ 2 വർഷം കഴിഞ്ഞ. അപ്പം 2 വർഷം കഴിഞ്ഞ ഇപ്പം എത്ര വർഷമായി ഫാം തുടങ്ങി? ഫാം ചെറിയ തോതിൽ തുടങ്ങിയിട്ട് ഇപ്പോൾ 12-13 വർഷമായി. 13 വർഷത്തോടുകൂടി. അതായത് എല്ലാവർക്കും ഒരു പാഠമായിരിക്കണം. കാരണം ഒരു റിട്ടയേർഡ് ഉദ്യോഗസ്ഥൻ സ്വയം തൊഴിൽ കണ്ടെത്തി, അതായത് 2 പശുക്കളിൽ നിന്ന് തുടങ്ങി ഇന്ന് 50 പശുക്കളിൽ എത്തി നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഈ പശുക്കളുടെ ജീവിതത്തിൻ്റെ കഥ, അതായത് ഈ ഫാം തയ്യാറാക്കി വന്നതും അതിൻ്റെ ആ ഇന്ന് ആ ഉയർന്നു നിൽക്കുന്ന ആ ഫാമിൻ്റെ ആ 50 പശുക്കളിൽ എത്തി നിൽക്കുന്ന ആ മികവ് അത് എങ്ങനെ നേടി എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മതി സാറേ. ഓക്കെ. അപ്പം സാറിനോട് ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. കാരണം നമ്മുടെ പ്രേക്ഷകർക്ക് ഈ ഫാമിനെ പറ്റിയും പുതുതലമുറയ്ക്ക് ഇത് എങ്ങനെ ഇത് കൈകാര്യം ചെയ്യാൻ പറ്റും എന്നൊക്കെ നമുക്ക് അറിയണം. അപ്പോൾ സാറിൻ്റെ ഫാം ഒന്ന് കാണാം, നമുക്ക് അവിടെ പോകാം. അങ്ങോട്ട് പോകാം. ഓക്കെ. ഇത് ഈ ഞാൻ ഈ ഫാം തുടങ്ങുന്നതിന് മുമ്പ് തുടക്കത്തിൽ എനിക്ക് തുടങ്ങിയതാണ് ഈ തൊഴുത്ത്. ഇവിടെയാണ് നമ്മുടെ തുടക്കം. 3 പശു വീടിനോട് ചേർന്ന് 3 പശുക്കളെ വളർത്തിയാണ് ഞാൻ ഈ ഫാം തുടങ്ങുന്നത്. അതിനുശേഷം പിന്നെ എനിക്ക് ഇതിനോടൊരു താല്പര്യം വന്നു. താല്പര്യം തൊട്ട് ചേർന്ന് വീണ്ടും ഒരു 5 പശുക്കളെ വരെ കെട്ടാവുന്ന തരത്തിൽ വേറൊരു തൊഴുത്ത് ഞാൻ ഇതിനോട് ചേർന്ന്,
അപ്പൊ അങ്ങനെ 5-3-8 പശുക്കളായി. അപ്പൊ ഈ 8 പശുക്കളായി ഇതിനകത്ത് ഇപ്പൊ ഒരു എരുമ തന്നെ ഇപ്പൊ ഇതിനകത്ത് മേടിച്ചിട്ടുണ്ട്. എരുമ ഉണ്ട്, അതിന്റെ കിടാവാണിത്. ഇനത്തിൽപ്പെട്ട ഇത് ഭയങ്കരമായിട്ട് വളരുന്ന ഇനമാണ്, അതുകൊണ്ടാണ് ഇത് കൊടുക്കാത്ത. കാരണം വെച്ചാൽ ഇത് ഇത് നിന്ന് കഴിഞ്ഞാല് നമുക്ക് മറ്റേ ഡെയിലി ഇൻകം അല്ലെങ്കിലും നല്ല ഒരു തുക ഈ ഇതിന്റെ ഈ ഇതിനെ വിറ്റാ കിട്ടും. അത് ശരി. അപ്പൊ അത് നമുക്ക് ഭയങ്കര ലാഭകരമായിട്ട് തന്നെ കൊണ്ടുപോകാവുന്ന തരത്തിലുള്ള ഒരു പരിപാടി ആയതുകൊണ്ട് അതെങ്ങനെ നിലനിർത്തുക. ഇതാണ് നമ്മുടെ പുതിയ തൊഴുത്തിലേക്ക് നമ്മൾ പോവുക. പുതിയ തൊഴുത്ത് ഇത് ലാഭകരമായി മുന്നോട്ട് പോയപ്പോ ഇതിനോടുള്ള ഇൻട്രസ്റ്റ് വർദ്ധിച്ചു കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ ഇത് ഒരു നല്ല നിലയിലേക്ക് തൊഴുത്തിൽ ഈ പശുക്കളുടെ എണ്ണം കൂട്ടി ഒരു ഹൈടെക് മാതൃകയിൽ നല്ലൊരു തൊഴുത്തുമൊക്കെ പണിത് നല്ല നിലയിൽ കൊണ്ടുപോകാം എന്നുള്ള ഒരു നിഗമനത്തിലാണ് ഞാൻ അങ്ങനെ ഒരു പ്ലാനിലിരിക്കുമ്പോഴാണ് ഡിപ്പാർട്ട്മെന്റലായിട്ട് പറഞ്ഞത് പുതിയ പശുക്കളെ ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് 300,000 രൂപ വരെ സബ്സിഡി തന്നുകൊണ്ട് കർഷകരെ ക്ഷീര കർഷകരെ സഹായിക്കുന്ന ഒരു സംവിധാനം ഡിപ്പാർട്ട്മെന്റലായിട്ട് വന്നു. അപ്പൊ ഞങ്ങളുടെ കടുത്തിരുത്തി ബ്ലോക്കിന്റെ കീഴിലാണ് ഞങ്ങളുടെ ഈ തലയേൽപ്പറമ്പ് പ്രദേശം മൊത്തം വരുന്നത്. അപ്പൊ ബ്ലോക്ക് ഡിഇഒ ഡയറി എക്സ്റ്റൻഷൻ ഓഫീസർ പറഞ്ഞു നിങ്ങൾക്ക് പുതിയൊരു പശുത്തൊഴുത്ത് തുടങ്ങുകയാണ്, തൊഴുത്ത് പണിത് 10 പശുക്കളെ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് 300,000 രൂപ സബ്സിഡി അപ്പം തന്നെ അക്കൗണ്ട് നമ്പർ ചെന്നാൽ അക്കൗണ്ടിൽ വരും. അതായത് അതായത് നമ്മൾ പശുക്കൾ വാങ്ങിക്കണം, അതോടുകൂടി തൊഴുത്തുണ്ടാക്കണം, പിന്നെ മറ്റുള്ള ഉപകരണങ്ങളും വേണം, പുല്ല് അരിയാനുള്ള ഉപകരണം വേണം, പശുവിന് കിടക്കാനുള്ള മാറ്റ് വേണം. അപ്പൊ ഈ മാറ്റ് കാരണം എന്ന് വെച്ചാൽ ഈ കോൺക്രീറ്റ് കിടന്നു കഴിഞ്ഞാൽ വാദം പശുവിന് എഴുന്നേൽക്കുമ്പോൾ വാദം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് കംപ്ലീറ്റ് പശുവിന് മാറ്റിട്ട് കൊടുത്തേക്കുക. ഈ മാറ്റ് വാങ്ങുന്നതിനൊക്കെ 70% സബ്സിഡി നമുക്ക് സർക്കാർ തരുന്നുണ്ട്. അപ്പൊ തൊഴുത്ത് പണിയുന്നതിനും 70% വരെ സബ്സിഡി. സർക്കാർ ശരിക്കു പറഞ്ഞാല് ക്ഷീര കർഷകരെ നല്ലവണ്ണം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു രീതി വന്നു. അപ്പോഴാണ് എനിക്ക് ഈ 8 പശുവിൽ നിന്ന് പെട്ടെന്ന് പുതിയൊരു പൊഴുത്ത് പണിത് ഇതൊന്ന് ഡെവലപ്പ് ചെയ്യണമെന്നുള്ള ആഗ്രഹം വരികയും ആ സമയത്ത് ഞാൻ സൊസൈറ്റിയിലെ ആയിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ പുതിയ തെരഞ്ഞെടുപ്പ് വന്ന സന്ദർഭത്തിൽ ഞാൻ ഉൾപ്പെടുന്ന ഒരു ഭരണസമിതി വരികയും അപ്പോൾ ഈ സൊസൈറ്റിയുടെ ഉന്നമനവും കർഷകരുടെ ഉന്നമനവും ഒരേ സമയം രണ്ടും കൂടെ നടക്കുന്ന നിലയിൽ ഒരു പദ്ധതി രൂപീകരിച്ചതിന് ശേഷം ഞാൻ എസ്റ്റിമേറ്റ് ഉണ്ടാക്കി ഇതുപോലെ ഒരു ഹൈടെക് ഫാമിൽ അതായത് എയർ സർക്കുലേഷൻ മുകളിലേക്ക് നിന്ന് ഉള്ളു എപ്പോഴും തണുപ്പ് നിൽക്കത്തക്ക നിലയിൽ ഒരു സംവിധാനത്തിൽ ഇപ്പൊ ഇതിനകത്ത് 30 പശുക്കളുടെ കെട്ടുന്ന തൊഴുത്താണ് ഇപ്പൊ രണ്ടാം വീണ്ടും പണിത് ഇതല്ലേ. ഇപ്പൊ ഈ ഒരു വശത്ത് 10, ആ വശത്തും 10, അതിന്റെ അപ്പുറത്തും 30 പശു ഇവിടെ തന്നെ നിൽപ്പുണ്ട്. ഇത് കിടാരികളുടെ ചെറിയ തൊഴുത്ത് ഉണ്ടാക്കുന്ന ക്രാക്കളെ വളർത്തുന്നതിന് വേണ്ടിട്ട് പ്രത്യേക ഒരു തൊഴുത്ത് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ 38 പശു ഇപ്പൊ ഈ പറയുന്ന തൊഴുത്ത് വീട് നിൽപ്പുണ്ട്. ബാക്കി പിന്നെ കുറച്ച് പശുക്കളെ എന്ന് പറയുന്നത് സീസണലായിട്ട് നമ്മള് ഈ കറവ കുറഞ്ഞ കറക്കാത്ത തരത്തിൽ നിൽക്കുന്ന ചെല പിടിച്ച് നിൽക്കുന്നതിനെയൊക്കെ റബ്ബർ തോട്ടം വഴി ഇങ്ങനെ ഇറക്കി കിട്ടും. വൈകിട്ടാകുമ്പോൾ അതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം ആ നിലയിൽ നല്ല നിലയിൽ പോകുന്നു. പിന്നെ ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് പ്രധാനമായിട്ടും കാണുന്നൊരു വിഷയം എന്ന് പറയുന്നത് പശുക്കളെ ഒന്നിച്ച് വാങ്ങിക്കുമ്പം വരുന്ന ഒരു അപകടം, ഒന്നിച്ച് ചെല പിടിച്ച് ഒന്നിച്ച് കറവ തീരുന്ന സന്ദർഭത്തിൽ ഫാം മുന്നോട്ട് പോകാൻ മാധവ സാർ പറഞ്ഞത് നമ്മള് 10 കറവ പശുക്കളെ ഒരുമിച്ച് വാങ്ങിച്ചാല് അതിന്റെ കറവ ഏതാണ്ട് ഒരേപോലെ തീരും. അപ്പൊ നമ്മൾ ഒരുമിച്ച് അതിനെ ഒരേപോലെ ചെല പിടിക്കും, ഒരേപോലെ ചെല പിടിക്കും. അപ്പൊ പിന്നെ നമ്മുടെ ഈ 10 പശുക്കളും ബ്രേക്ക് ആവുക, ബ്രേക്ക് ആയിപ്പോ. അപ്പൊ നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് അത് നോക്കിയും കണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് വേണം, അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. ഇത് പുതിയതായിട്ട് പുതിയ ഫാം തുടങ്ങാൻ പോകുന്ന ആളുകൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വലിയ ഉപദേശം മെസ്സേജാണ് അത്. വളരെ കൃത്യമായി അത് അല്ല എങ്കിൽ ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ വരും. കാരണം എനിക്ക് തന്നെ ഒന്നിച്ച് തമിഴ്നാട്ടിൽ നിന്ന് ഈ സബ്സിഡിക്ക് വേണ്ടി പോയി 10 ഞാൻ 13 എണ്ണം എടുത്തു. ഈ 13 കിടക്കണായിട്ട് കൊണ്ടുവന്നു. അപ്പൊ അവിടെ വന്നപ്പോ അത് ഒരുപോലെ തന്നെ കറവ കുറഞ്ഞു വന്ന് ഒരുപോലെ ഹീറ്റായി, ഒരുപോലെ ഇഞ്ചക്ഷൻ ചെയ്ത്, ഒരുപോലെ ചെന പിടിച്ച്, ഒരുപോലെ കറവ നിർത്തുന്ന ഒരു സാഹചര്യം വന്നപ്പോ പെട്ടെന്ന് ഒരു പ്രതിസന്ധി വന്നു. ഞാൻ ഇമ്മീഡിയറ്റ് ആയിട്ട് 3 ലക്ഷം രൂപ ഒരു അഗ്രികൾച്ചർ ലോൺ എടുത്തിട്ട് അതിന് പശുക്കളെ മേടിച്ചിട്ട് ആ വിടവ് ഞാൻ നികത്തിപ്പോയി. പക്ഷെ എല്ലാ കർഷകനും പെട്ടെന്ന് അത്രയും ലോൺ എടുക്കാനോ അല്ലെ കാശ് ഉണ്ടാക്കാനോ പറ്റിയെന്ന് വരികയില്ല. അപ്പൊ വരുമ്പോഴത്തേക്കും വിറ്റ് പിറക്കി പോകാനേ പറ്റും, കൊള്ളയിനെ വിറ്റ് നിന്നു പോകും. അപ്പൊ ആ ദുരവസ്ഥ വരാതിരിക്കാനായിട്ട് നമുക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജാണ്.
നമ്മൾ ഒറ്റയടിക്ക് പുതിയ ഫാം തുടങ്ങി ഇവിടെ അടുത്ത് തുടങ്ങിയിരിക്കുന്ന കുറച്ച് പേര് എൻ്റെ അടുക്ക് വന്ന് സംസാരിച്ച് നമുക്ക് ഞാനിക്ക് ഇങ്ങനെ ഒരു പ്ലാനുണ്ട് എന്താ വേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ബിടെക്കുകാർ ഉൾപ്പെടെ വലിയ എഡ്യൂക്കേറ്റഡ് ആൾക്കാരാണ്. അപ്പം ഞാൻ അവരോട് പറഞ്ഞത് നിങ്ങൾ എത്ര പശുവിൻ്റെയാണ്, ഞങ്ങൾക്കൊരു 20 പശു വരെ ഉദ്ദേശമുണ്ട്. ഞാൻ പറഞ്ഞത് നിങ്ങളൊരു 5 പശുവിനെ ആദ്യം വാങ്ങിക്കി, ഒറ്റയടിക്ക് ഒന്നിച്ച് തുടങ്ങണ്ട. 5 പശുവിനെ വാങ്ങിച്ചിട്ട് ഒരു അടുത്ത ഒരു മാസം കഴിയുമ്പോഴത്തേക്കും വീണ്ടും ഒരു 5 എണ്ണത്തിനെ വാങ്ങിക്കും. അങ്ങനെ ഒരു 5 മാസം കൊണ്ട് ആ 20 പശു ആക്കാവുള്ളൂ. 5 മാസം കൊണ്ട് 20 പശു ആക്കുമ്പോൾ നിങ്ങളുടെ ഗ്രാജുവൽ ഇൻകം വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് രണ്ടാമത് ആദ്യത്തെ പശു ചെന പിടിച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഒടുവിൽ വാങ്ങുന്ന പശു ഇത് എപ്പോഴും ഒരേ ഇൻകം വരും. ഒരു ചെറിയ വേരിയേഷൻ വരും. എനിക്കിപ്പോൾ ഈ ഇത്രയും പശുക്കളിൽ നിന്ന് ഒരു 1.5 ലക്ഷം രൂപ സർവ ശമ്പളവും കറണ്ട് ചാർജ് മറ്റ് വരുന്ന അനുദാരി ചിലവ് ഫുഡിൻ്റെ ഭക്ഷണത്തിൻ്റെ എല്ലാ ചെലവും കഴിഞ്ഞിട്ട് നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്ന 1.5 ലക്ഷം രൂപ. ഈ 1.5 ലക്ഷം രൂപയിലെ ചില സമയത്ത് കുറച്ച് നമ്മൾ എത്ര നോക്കിയാലും കൃത്യമായിട്ട് പറ്റിയെന്ന് വരികയല്ല, കുറച്ച് പശുക്കളെ ചിലപ്പോൾ കറന്ന് നിർത്തുമ്പോൾ പ്രസവം നടന്നില്ല എന്ന് വരും. എന്നാലും ഈ 1.5 ലക്ഷത്തിൽ നിന്ന് വന്നിട്ടത് 1.20 അല്ലെ 1 ലക്ഷമോ ആയിട്ട് ലാഭം കുറഞ്ഞെന്ന് ഓർത്തുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. എനിക്ക് വേറെ സംശയമല്ല, ഇപ്പം ഈ ഇത്രയും പശുക്കളുണ്ടല്ലോ, ഇതിനകത്ത് എത്രയെണ്ണം കറക്കുന്നുണ്ട്? ഇപ്പൊ സാറിന് 50 പശുക്കളുണ്ട്, അതിനകത്ത് കുറച്ച് കിടാക്കളുണ്ട്, ഇപ്പൊ കറക്കുന്ന എത്ര പശുക്കളുണ്ട്? 22 പശുക്കളായിരുന്നു എനിക്കിപ്പോ ഈ കഴിഞ്ഞ ഒരു 15-20 ദിവസം മുമ്പ് കറന്നോണ്ടിരുന്നത്. ഈ അപ്പൊ എനിക്ക് 2-3 പശുക്കള് പ്രസവിക്കാൻ നിൽക്കുന്നതായിരുന്നു. അതിനകത്ത് ഇപ്പോ 3 എണ്ണം കൂടെ പ്രസവിച്ചു. അപ്പം 22-3 ഇപ്പം 25 പശുവിനും ഇപ്പം കറക്കുന്നുണ്ട്. ഒരു പശുവിനത് നിർത്തിയേക്കണത് ഇന്നല്ലേ നാളെ പ്രസവിക്കുന്ന പശുവാണ് ആ തോട്ടത്തിലെ മാറ്റി അതെന്താന്ന് വെച്ചാൽ മണ്ണിൽ നിൽക്കണമെന്നാണ് പറയുന്നത്. ആ പ്രസവത്തിനോട് അടുത്ത ദിവസങ്ങളിൽ കഴിവതും മണ്ണിൽ നിൽക്കുകയും മണ്ണിൽ കിടക്കുകയും ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേക ഊർജ്ജശക്തിയും കിട്ടും. ഈ കോൺക്രീറ്റായാലും മാറ്റയാലും അത് കിട്ടുകയില്ല. അപ്പോൾ അത് പ്രസവം കഴിയുന്നത് വരെ അവിടെ കിട്ടും. പിന്നെ മഴയൊക്കെ വരുവാണെങ്കിൽ അപ്പം നമ്മൾ ഇതിനകത്തേക്ക് കയറ്റാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അന്നേരം അത് അടിക്കും. പക്ഷേ അല്ലാത്ത സമയം കഴിവതും വെളിയിൽ നിൽക്കുക. പിന്നെ സാറേ ഇതിന് സാറ് ഇത് എന്ത് ഫുഡാണ് കൊടുക്കുന്നത്, അത് എങ്ങനെയൊക്കെയാണ്? ഞാൻ കൊടുക്കുന്നത് കേരള ഫീഡിൻ്റെ എലൈറ്റ് എന്ന് പറയുന്ന ഒരു ഓക്കെയാണ്. അതാണ് കേരള ഫീഡ് ഇറക്കിയേക്കണതിൽ ഏറ്റവും സൂപ്പർ ക്വാളിറ്റിയാണ് എലൈറ്റ്. നമുക്ക് തൃപ്തി 50 കിലോയുടെ ചാക്ക. അതുകൂടാതെ KS ഇറക്കിയിരിക്കുന്ന സുപ്രീം, KS സുപ്രീം, ഈ രണ്ടാണ്. ഇത് രണ്ടും ഞാൻ 50-50 ആണ്. ഞാൻ ആഴ്ചയിലാഴ്ച പോയി എടുക്കുന്നത് 20 ചാക്ക് വീതം എടുക്കും. ക്രാക്കൾക്ക് വേണ്ടിയിട്ട് 5 ചാക്കും, അങ്ങനെ 25 ചാക്ക് എല്ലാ ആഴ്ചയിലും ഞാൻ കൊണ്ടുവരുന്നുണ്ട്. ഈ 25 ചാക്ക് ഇവിടെ നമ്മൾ കൊണ്ടതിൻ്റെ കൂടെ കുറച്ച് പ്രോട്ടീൻ പൗഡറാണ് അത് കൊടുക്കും. പിന്നെ കാൽസ്യം സിറപ്പ് നമുക്ക് 30 ലിറ്ററിൻ്റെ 40 ലിറ്ററിൻ്റെ 20 ലിറ്ററിൻ്റെയൊക്കെ സിറപ്പുണ്ട്. ഈ സിറപ്പ് മേടിച്ച് വെച്ചിട്ട് ഒരു 50 മില്ലി വീതം ഈ ഫുഡിനകത്തേക്ക് ഈ ഓക്കേക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കും. ഈ പ്രോട്ടീൻ പൗഡറും കുറച്ചിടും. പിന്നെ കാൽസ്യം ഈ പൗഡറുണ്ട്, അത് ക്ഷീണം കൂടുതലുള്ളതിന് ആ എക്സ്ട്രാ ആ കാൽസ്യം പൊടിയും കൂടെ കൊടുക്കും. അല്ല പുല്ല് അങ്ങനെ എന്തെങ്കിലും അപ്പോൾ ഉണ്ട്. പുല്ല് എനിക്ക് കുറച്ച് പുല്ല് ഞാൻ സ്വന്തമായി വളർത്തുന്നുണ്ട്. പക്ഷെ അതെന്ന് പറഞ്ഞാൽ കറണ്ട് ഇല്ലാതെ വന്ന് ഈ പൈനാപ്പിള് അരിയുന്ന മെഷീനിൽ അരിഞ്ഞിട്ട് ചാക്കിനകത്ത് കെട്ടി വെച്ചിട്ട് കൊണ്ടുവന്ന് കൊടുക്കുക. അത് കറണ്ട് ഇല്ലാതെ എവിടെയെങ്കിലും പോസ്റ്റ് പെടുന്ന ലൈൻ പൊട്ടിപ്പോയി ഒരു ദിവസം കറണ്ട് ഇല്ലാതെ 2 ദിവസം വന്നു പോയാൽ അന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോതപ്പുല്ല് വെച്ച് ഇങ്ങനെ താഴ്ത്ത് നമ്മുടെ ഈ പുരയിടത്തിനകത്ത് ഇതിപ്പോൾ ഏതാണ്ട് ഇപ്പം ഈ എൻ്റെ ഒരു പ്ലോട്ട് എന്ന് പറയുന്ന ഒരു 3 ഏക്കർ സ്ഥലമുണ്ട്. ഇതിനകത്ത് ഈ വീടിൻ്റെ താഴോട്ടുള്ള ഭാഗം മുഴുവനും ഈ ജാതി വെച്ചിട്ട് അതിനിടവഴി ഇടവേളയായിട്ട് ഈ പുല്ല് വെച്ചിരിക്കുക, പോതപ്പുല്ല്. അത് ചെത്തി ഗ്യാപ്പ് ഒരു ദിവസത്തെ ഗ്യാപ്പിന് അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. അങ്ങനെ ഇതൊന്നുമില്ല എങ്കിൽ ഇളം പശു എന്ന് പറഞ്ഞാൽ പ്രസവിച്ച് നിൽക്കുന്ന പശുക്കൾക്ക് മാത്രം ആ പുല്ല് ഈ ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് എക്സ്ട്രാ ചെത്തി കൊടുക്കും. ഇതാണ് നമ്മുടെ ഫീഡിങ്ങിൻ്റെ ഒരു രീതി. ഇപ്പം കൊടുക്കുന്നത് എന്തെങ്കിലും ഈ കുളമ്പ് രോഗം അതേപോലെയുള്ള എന്തെങ്കിലും രോഗങ്ങൾ ഇതിനുണ്ടാകാറുണ്ടോ? കുളമ്പ് രോഗം എനിക്ക് ഒരു പശുവിന് വന്നു. ആകെ വന്നേക്കണതിന് ഒരേ ഒരു അത് അത് ആ ചെറിയ തൊഴുത്തി കെട്ടിയിരുന്ന ഒരു പശുവിന് വന്നു. അപ്പം ഞാനത് കുളമ്പ് രോഗത്തിൻ്റെ പിന്നെ വെച്ചാൽ ഈ സമയാസമയങ്ങളിൽ ഡിപ്പാർട്ട്മെൻ്റലായിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് കുത്തിവെക്കും. എവിടെയെങ്കിലും വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞാൽ അഡ്വാൻസായിട്ട് നമുക്ക് കുത്തിവെക്കും, പ്രതിരോധ ശക്തിക്ക് വേണ്ടി കുത്തിവെക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ വന്നിരുന്നെങ്കിൽ ഒരു പശുവിന് ഉണ്ടായി. അപ്പം എൻ്റെ ഒരു സുഹൃത്ത് ഫാം നടത്തുന്ന മറ്റൊരു സുഹൃത്തിൻ്റെ പ്രായോഗിക ഒരു ഒറ്റമൂലി പ്രയോഗം നടത്തി. അങ്ങനെ അത് ആദ്യം എനിക്ക് പുതിയ അറിവായിരുന്നു. എന്നോട് പറഞ്ഞ് നിങ്ങളുടെ പറമ്പിലൊക്കെ ഇഷ്ടം പോലെ ഈ ചാണകമൊക്കെ വീണതല്ലേ ഈ പിന്നെ ഊച്ചനട്ട എന്ന് പറഞ്ഞ ഒരു അട്ടേ കറുത്ത ഒരു അട്ട
അത് ഒരു ഒരു വിരൽ ഏതാണ്ട് ഒരു 4 സെന്റിമീറ്റർ 5 സെന്റിമീറ്റർ നീളം വരുന്ന ഇങ്ങനെ പെരുവിരാന്ന് മുഴുവൻ കാലുമായിട്ട് പോകും. അപ്പം ഈ ഊച്ചനട്ടയെ ഒരു 3-4 ഊച്ചനട്ടേനെ പിടിച്ച് ഒരു പാത്രത്തിലിട്ട് വെള്ളവും കൂടെ ഇട്ടിട്ട് അങ്ങ് തിളപ്പിച്ചിട്ട് അതിന് പൊട്ടിക്കണം. പൊട്ടിച്ചിട്ടിട്ട് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് തിളപ്പിക്കണം. തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം അതിൻ്റെ പേണിയിൽ തൻ ചെറു ചൂടോടുകൂടി അങ്ങ് കോരാൻ പറഞ്ഞു. ശരിക്കു പറഞ്ഞാൽ ഞാൻ 2 ദിവസം ഒഴിച്ചപ്പോൾ തന്നെ ആ വ്രണം അതുപോലെ ഒരവസ്ഥ വന്നത് എതിരെ പോയെന്ന് കണ്ടിട്ട് മാറി. ഒറ്റമൂലി ശരിക്കും റിസൾട്ട് കിട്ടിയവർ ഒറ്റമൂലിയാണ്. അതിനുശേഷം പിന്നെ കാലിൻ്റെ കുളമ്പിലായ ഏതെങ്കിലും തരത്തിലെ കുളമ്പ് കായൽ കുത്താൻ പറ്റാതെ വരിക, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു വ്രണം ഉണ്ടായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ സാധനം അപ്പം തന്നെ അവർ ഒഴിച്ചു കഴിഞ്ഞിട്ട് 2 ദിവസം 3 ദിവസം കൊണ്ട് ഈ തരത്തിലുള്ള ചികിത്സാ സംവിധാനം. പിന്നെ മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് ഈ പശുക്കളെ നമ്മൾ മുഴുവനും സമയാസമയങ്ങളിൽ ഡോക്ടറെ കിട്ടിയിട്ടോ ട്രീറ്റ്മെന്റ് നടത്തുന്ന ആളെ കിട്ടിയിട്ടോ ഒന്നും ചിലപ്പോൾ നടക്കില്ല. മറ്റസുഖങ്ങൾ സാധാരണ വരുന്നത് കറവ നല്ല കൂടിയ ഇനം മുന്തിയ ഇനം എച്ച് പാല് കൂടുതലുള്ള എനിക്ക് 14-15 ലിറ്റർ രാവിലെ കിട്ടുന്നുണ്ട്. 10-22-25 ലിറ്റർ വരെ കിട്ടുന്ന പശുക്കൾ 1-2 എണ്ണം വലിയ മേത്ര ഇങ്കുള്ളതുണ്ട്. ആ പശുക്കൾക്കൊക്കെ കൂടുതൽ 10 ലിറ്ററിന് മുകളിലേക്കുള്ള പശുക്കൾക്കൊക്കെ വരാൻ സാധ്യതയുള്ള ഒന്നെന്ന് പറയുന്ന അകിടുവീക്കം. അകിടുവീക്കം ഏതെങ്കിലും ഒരു കാമ്പിൻ്റെ ഭാഗത്ത് കല്ലപ്പോലെ നീര് വരും. ആ കരമ്പ് കറക്കുമ്പോൾ കട്ടകട്ട തൈര് പോലെ ഒരു കാമ്പെന്ന് വരും. അപ്പോൾ അകിടുവീക്കത്തിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ് ഇത്. 24 മണിക്കൂർ ലേറ്റ് ആയിക്കഴിഞ്ഞാൽ അടുത്ത കാമ്പെ കയറി വരും. അത് ആ പശു നഷ്ടപ്പെട്ടു പോകും നമുക്ക്, പിന്നെ തടിവലിക്ക് വിൽക്കേണ്ടി വരും. അതുകൊണ്ട് അങ്ങനെ ഏതെങ്കിലും ഒരു സമയത്ത് പ്രത്യേകിച്ച് നമ്മൾ പണിക്കാരുടെയൊക്കെ പറഞ്ഞിട്ടുണ്ട് അവർക്കറിയാതെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പശുവിനെ കറക്കുമ്പോൾ ഒരു ചെറിയ തൈര് കട്ട പോലെ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ എന്നെ വിളിച്ചറിയണം. ഞാൻ മുൻകൂർ മരുന്ന് മേടിച്ച് ഇവിടെ സ്റ്റോക്ക് ചെയ്തേക്കും. അപ്പോൾ ആ കാമ്പിനകത്തേക്ക് കയറ്റുന്നൊരു പേസ്റ്റ് ഉണ്ട്, അത് കറന്ന് കംപ്ലീറ്റ് അങ്ങ് തീർത്ത് കറന്ന് കളഞ്ഞിട്ട് ആ കാമ്പിനകത്തേക്ക് ഒരു നീണ്ടു നിൽക്കുന്ന ട്യൂബ് പോലെ ഒരു സാധനമുണ്ട്, അതകത്തോട്ട് കയറ്റിയിട്ട് ആ പേസ്റ്റ് ഞെക്കി കംപ്ലീറ്റ് അതിനകത്തോട്ട് കയറ്റി വയ്ക്കും. എന്നിട്ട് അടുത്ത നേരം കറക്കാൻ വരുമ്പോൾ അത് കമ്പോലെ കറന്നങ്ങ് കളയും. അത് മിക്കവാറും അതോടുകൂടി അതിന്റെ വ്യാപനം അവിടെ തീരും, അടുത്ത കാമ്പിലേക്ക് പിന്നെ ബാധിക്കും. എന്നിട്ട് അതുകൊണ്ട് നമ്മൾ നിർത്തരുത്, അതൊരു അഡ്വാൻസ് ട്രീറ്റ്മെന്റ് ആണ്. പിന്നെ നമ്മൾ അടുത്തുള്ള ആന്റിബയോട്ടിക് ഇഞ്ചക്ഷൻ ഉണ്ട്, അത് മസിൽ ഇഞ്ചക്ഷൻ എടുത്താൽ മതി. 3 ഇഞ്ചക്ഷൻ എടുക്കണം, ഒരു കോഴ്സ് 3 ഇഞ്ചക്ഷൻ. അപ്പൊ ഞാനിവിടെ ഈ പ്രായോഗിക എക്സ്പീരിയൻസ് ഡോക്ടറുടെ കൂടെ നിന്നത് ചെയ്യണ കണ്ട് ഈ തൊടയിലെ ഈ മസിൽ ഇഞ്ചക്ഷൻ എടുക്കണത് രീതി കണ്ട് മടിച്ചു. ഒരു ദിവസം ഞാൻ ഇത് മേടിച്ചിട്ട് ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി, സക്സസ്ഫുള്ളാണ്. അത് കഴിഞ്ഞ് ഇപ്പം ഞാനാണ് ഇവിടെ പശുക്കൾക്ക് ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് ഒരിക്കലും മുഴുവൻ ചെയ്യുന്നത്. കാരണം ഡോക്ടറെ കൊണ്ടുവരുമ്പം മിനിമം ഡോക്ടറിന് ചില ഡോക്ടർക്ക് 500 രൂപ മതി, ചില ഡോക്ടർ 1000 രൂപ മരുന്നും എല്ലാം കൂടി മൊത്തം എനിക്കൊരു 1500 ഞാൻ നേക്കാൻ പറയും. ഓട്ടോ അവർ വരുന്ന ഓട്ടോ കൂലി എന്നും പറഞ്ഞുകൊണ്ട് വേറെ അയക്കാതും നമുക്കൊരു 10,500 രൂപ ഒരു ഡോക്ടർ വരുമ്പോൾ നഷ്ടമാണ്. അതേസമയത്ത് ഈ ഇഞ്ചക്ഷൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അങ്ങ് ചെയ്യാനുള്ള ഉള്ളൂ. നമുക്ക് ഇഞ്ചക്ഷന് വരുന്ന വിലയെന്ന് പറയുന്നത് 220 രൂപ, 230 രൂപ, 270 രൂപ ഈ താരിപ്പിലുള്ള വില 3 ഇഞ്ചക്ഷനാണ്. അപ്പം നമുക്കൊരു ഇഞ്ചക്ഷന് 40-50 രൂപയാണ് നമുക്ക് ചിലവ് വരുന്നത്. അതിനാണ് നമ്മൾ 1500 രൂപ മുടക്കുന്നത്. അപ്പം ഇതൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ സക്സസ്ഫുൾ. അപ്പം അത് തന്നെയല്ല, ഇൻ ടൈമിന് ചെയ്യാൻ പറ്റും. ഡോക്ടറെ കിട്ടിയപ്പോൾ ഇന്നൊത്തില്ല, അല്ലെങ്കിൽ രാത്രി ആയിപ്പോൾ ഇനി നാളെ ആയിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത കാമ്പൊക്കെ നമുക്കിത് വഷളാവും. ഇതാണ് മെയിനായിട്ട് വരുന്ന ഒരു ഇഞ്ചക്ഷൻ എടുത്ത് കഴിഞ്ഞാൽ ആ 3 ഇഞ്ചക്ഷൻ, ഒരു കോഴ്സ് 3 ഇഞ്ചക്ഷൻ. ആദ്യം നമ്മൾ ട്യൂബ് കയറ്റുമ്പോൾ തന്നെ അതിൻ്റെ പ്രതിരോധം വന്നു കഴിഞ്ഞു, അത് വേറെ എങ്ങോട്ടും അവിടെ ഉള്ള അണുക്കൾ അവിടെ തന്നെ ചാവുകയാണ്. പിന്നെ ഈ നീര് കട്ട നീര് കിടക്കുന്നതിൽ നിന്ന് വീണ്ടും ഡെവലപ്പ് ചെയ്ത് അസുഖം വരാനുള്ള സാധ്യത നഷ്ടപ്പെടുത്താനാണ് നമ്മൾ ഇഞ്ചക്ഷൻ കൊടുക്കുന്നത്. അത് 3 ഇഞ്ചക്ഷൻ കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നീര് കൂടുതലായി നീര് വരുവാണെങ്കിൽ നീരിന് പ്രത്യേക ഒരു മരുന്ന് ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 ഇഞ്ചക്ഷനും കൊടുക്കണം, നീര് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതങ്ങ് മാറും. അതാണ് ഈ പശുക്കളെ തകർത്ത് കളയുന്ന ഏറ്റവും വലിയ രോഗം. അതാ ചേട്ടാ, ഈ സിസ്റ്റം ഞാൻ വേറെ ഒരു ഫാമിലിയും കണ്ടിട്ടില്ല. ഞാൻ 2-3 ഫാമിലി ഇതുപോലെ പോയിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ, ഇതൊരു പാത്രം അല്ലേ? സ്റ്റീൽ പാത്രമാണ്. ഇതിനകത്ത് നിന്ന് പൈപ്പ് വെച്ച് ആ പൈപ്പ് തുളപ്പിച്ചിട്ട് ഈ പാത്രം തുളപ്പിച്ചിട്ട് ഈ പൈപ്പിലേക്ക് ഇറക്കി വെച്ചിരിക്കുക. അപ്പോൾ ഈ പശു ഈ വെള്ളം കുടിക്കുമ്പം കുടിക്കുന്നതനുസരിച്ച് ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ അവിടെ ഒരു ഓട്ടോമാറ്റിക് സിസ്റ്റം ഘടിപ്പിച്ചിട്ടുണ്ട്. ആ സിസ്റ്റത്തിൽ നിന്ന് വെള്ളം ഇത് നിറയണ സമയത്ത് ആ സിസ്റ്റം ഓട്ടോമാറ്റിക് ആയിട്ട് അങ്ങ് ഓഫായി. അതായത് കുടിക്കുന്നതനുസരിച്ച് വെള്ളം കുടിക്കുന്നതനുസരിച്ച് ഒരു അക്ഷയ പാത്രം പോലെ പാത്രമാണ്. എന്തോരം കുടിക്കണോ അതനുസരിച്ച് വെള്ളം ഇങ്ങോട്ട് വന്നു. ഒരിക്കലും ഈ പറയപ്പെടുന്ന ഈ 30 പശുക്കൾക്കും ഇതേപോലെ സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കും. അതായത് വെള്ളം ഇങ്ങനെ പൈപ്പിൽ നിന്ന് വന്നു, ഇതാണ് ഇതാണ് അതിന്റെ സിസ്റ്റം. അവിടെ വെള്ളം കുടിക്കണ അനുസരിച്ച് ഈ ഇത് താഴും, ഇത് താഴും, ഇത് താഴുമ്പോൾ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
അതേ സമയത്ത് ഇത് നിറഞ്ഞു കഴിയുമ്പോൾ ഇപ്പൊ കുറേശ്ശെ കുടിക്കുവാണെങ്കിൽ തൊള്ളിലൊള്ളി കുറേശ്ശെ വീണോണ്ടിരിക്കും. വെള്ളം എല്ലാ പശുക്കളും ഒരുപോലെ സമയത്ത് കുടിക്കുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വെള്ളം ഇനി വലിഞ്ഞു പോകുമ്പോഴത്തേക്ക് ഇത് കീഴോട്ട് താഴും. അന്നേരത്തേക്ക് ഇതുപോലെ വെള്ളം വന്നോണ്ടിരിക്കും. ഇതേ സിസ്റ്റം എന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ വെള്ളത്തിന് പശുക്കൾക്ക് കറവ പശുക്കൾക്ക് വെള്ളം സമയാസമയങ്ങളിൽ കിട്ടിയിരിക്കണം. കുടിവെള്ളം വന്ന് കുറഞ്ഞു പോയാലേ പാല് കുറഞ്ഞു പോകും. ചേട്ടാ, നമ്മളിപ്പം അതിന് കൊടുക്കുന്ന ഫുഡിന്റെ കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു. അപ്പൊ ഇത് എന്റെ ശ്രദ്ധപ്പെട്ടതാണ്, ഈ പൈനാപ്പിളിന്റെ അതിന്റെ ഇലകളും കായ്കളും ഒക്കെ ഉണ്ടല്ലോ, ഇത് ഇത് എവിടുന്നായത്? ഇത് ഈ പൈനാപ്പിള് കൃഷിക്ക് വേണ്ടിയിട്ട് ആളുകള് പാട്ടത്തിന് സ്ഥലമെടുത്ത് 5 ഏക്കറും 10 ഏക്കറും 2 ഏക്കറും ഓരോരുത്തരുടെ കപ്പാസിറ്റി അനുസരിച്ച് ഇങ്ങനെയെല്ലാം ഈ പ്രദേശത്ത് ഭയങ്കരമായ കുന്നിൻചെരുവിലെല്ലാം ഉണ്ട്. അത് 3 വർഷം 3 വർഷം 40 മാസമാണ് എഗ്രിമെന്റ് എഴുതണത്. 3 മാസം ആകുമ്പോഴത്തേക്ക് ഏറെക്കുറെ തീർന്നാൽ പിന്നെ ഇട്ട നിലവിലുള്ളത് ഒടിച്ചെടുക്കാനുള്ള ഒരു ചെറിയ ഗ്യാപ്പ് 40 മാസം എന്ന് പറയണേ. അപ്പം 40 മാസം കഴിഞ്ഞാൽ പിന്നെ അത് നശിപ്പിച്ച് പഴയ പോലെ അത് വെട്ടി റെഡിയാക്കി ട്രാക്ടറിന് ഉഴുത് ട്രാക്ടറിന് അല്ലെങ്കിലും മരുന്നടിച്ച് നശിപ്പിച്ച് കളയണം, നശിപ്പിച്ച് കൊടുക്കണം. അതാണ്, അതല്ലേ പറിച്ചിട്ട് ഉണങ്ങി കൊടുക്കണം. അപ്പം ഈ തരത്തില് അത് നശിപ്പിക്കുന്ന അവർക്കൊരു വലിയൊരു ചെലവ് അത് വരും. ഇത് കഴിയുമ്പോൾ, കൃഷി കഴിയുമ്പോൾ ആ സ്ഥാനത്ത് ഈ ഫാമുള്ള ആളുകൾ ഈ പശുവിന് ഇത് പുല്ലിനേക്കാളും ഒന്നുകൂടി ബെറ്ററാണ്. ഫാറ്റ് കിട്ടാനും ഗ്രീഡിങ് കിട്ടാനും പാലിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും പശുവിൻ്റെ ശരീരം മെയിൻറ്റെയിൻ ചെയ്യാനും കൊഴുപ്പ് തടി പശുവിനെ ക്ഷീണിക്കാതെ നിൽക്കുന്നതിന് ഇത് നല്ല സംഗതിയാണ് ഈ പൈനാപ്പിൾ. പക്ഷേ ഇത് കൊടുക്കുന്ന ഇതിൻ്റെ മുള്ളുണ്ട്. അപ്പോൾ ഇത് ഡയറക്റ്റ് നമ്മൾ വാക്കത്തേക്ക് ആദ്യകാലത്ത് ഞങ്ങൾ തുടക്കത്തിൽ കുറച്ച് പശു ഉണ്ടായിരുന്നപ്പോൾ ഇത് കൊണ്ടുവന്നിട്ട് വാക്കത്തി കൊണ്ട് അരിഞ്ഞു കൊടുത്തിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇതിൻ്റെ മുള്ള് ഒരു പരിധിവരെ ഇത് പശുക്കളെന്ന് പറയുമ്പോൾ ആദ്യം ഫുള്ളങ്ങ് അടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ തെകിട്ട് പിന്നെ അയവിറക്കാൻ ആ നേരത്തെ പുറകോട്ട് എടുക്കുമ്പോൾ ഇത് കുടലേൽ ഈ മുള്ളടക്കിയിട്ട് പരുക്കൾ വന്നിട്ട് രോഗങ്ങൾ വന്ന് ക്യാൻസർ പോലെയൊക്കെ വന്ന് പശുക്കൾ ചത്തുപോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് ചെറുതായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞ് വിരലിൻ്റെ നീളത്തിൽ കുഞ്ഞ് പീസായിട്ട് അരിയും. അരിഞ്ഞു കഴിയുമ്പോൾ ഈ മുള്ളെല്ലാം ഓറൽഡി അടയും. ഇച്ചിരിയൊക്കെ ഇരുന്നാൽ കുഴപ്പമില്ല, പക്ഷേ മൊത്തമായി ആള് പോലെ ഇരിക്കാൻ പാടില്ല. അതുകൊണ്ട് ഈ സാധനം ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ ഡെയിലി പോയി വെളുപ്പിനെ 5:30 ആകുമ്പോഴത്തേക്ക് ഇവിടുന്ന് പോകും. നേരം വെളുക്കുമ്പം പകുതി വെട്ടി തീരും. അതുപോലെ അവർ ഹെഡ്ലൈറ്റൊക്കെ വെച്ച് വെട്ടിയിട്ട് വണ്ടിയെ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കി കഴിഞ്ഞാൽ ഇപ്പോൾ കാലത്തെ വന്നിട്ട് കൊണ്ടുവന്നിട്ട് പകുതി ഭാഗം അരിഞ്ഞ് ഓൾറെഡി അരിഞ്ഞ് ഇവിടെ ചാക്കിനകത്ത് നിറച്ചും വെച്ച് കുറേ കൊടുക്കുകയും ചെയ്തു. ചാക്കിനകത്ത് നിറച്ചു സമയത്ത് എടുത്ത് കൊടുത്താൽ മതി, സമയത്ത് എടുത്ത് കൊടുക്കാൻ എളുപ്പം എന്ന് പറഞ്ഞിട്ട് ഒരു പണി കഴിയുമ്പോഴത്തേക്ക് ഫ്രീ ആയിട്ട് ഇങ്ങനെ സമയത്ത് ചാക്കിനകത്ത് നിറയ്ക്കുന്നു. അതിപ്പോൾ അരിയാണ്, വേണമെങ്കിൽ നമുക്ക് ഇതൊന്ന് ഇതിൻ്റെ ആ മെഷീൻ ഒന്ന് പ്രവർത്തിച്ച് നോക്കാം. ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പം ചേട്ടാ, ചേട്ടൻ്റെ ബയോഗ്യാസ് പ്ലാന്റ് ഇതല്ലേ? അതെ അതെ, ഇതാണ്. അത് ഈ ഇത്രയും 40-50 പശുക്കളുടെ മൂത്രം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് 2-3 വീട്ടുകാർക്കുള്ള ഗ്യാസായോ? ഇത്രയും പശുക്കൾ ഇപ്പം എനിക്ക് 50 പശുക്കളോടുണ്ട്, ഇപ്പോൾ കിടാക്കൾ ഉൾപ്പെടെ. ഇതിൻ്റെ മൊത്തം എല്ലാ തൊഴുത്തിൽ നിന്നും പൈപ്പ് ഇട്ടിട്ട് ഇവിടെ ഈ ഒരു ചെറിയ ടാങ്കിലേക്ക് വന്നിട്ട് ഇതിന് 2 ഷട്ടർ വെച്ചിരിക്കുക. ഒരെണ്ണം മൂത്രം വരുന്ന സന്ദർഭത്തിൽ ഈ ഷട്ടർ ഇവിടെ അടച്ചിടും, ഒരു വശം അടച്ചിടും, എന്നിട്ട് ഗ്യാസ് പ്ലാന്റിനകത്തേക്ക് മൂത്രം കംപ്ലീറ്റ് പോകും. അത് കഴിഞ്ഞിട്ട് തൊഴുത്ത് കഴുകലും ചാണാം വാരി ഒഴിക്കലും തൊഴുത്ത് കഴുകാൻ വരുന്ന സന്ദർഭത്തിൽ ഈ ഷട്ടർ ഊരിയിട്ട് പ്ലാന്റിൻ്റെ അകത്തേക്ക് ഇടും. അതിൻ്റെ അത് കഴിഞ്ഞ് ഇതിനകത്തോട് വേസ്റ്റ് വെള്ളം പോകും. അപ്പോൾ ഈ വേസ്റ്റ് വെള്ളം ഇതിലൂടെ പോകും. അപ്പോൾ ഇതാണ് ആ പ്ലാന്റ്. ഇത് ഊരി ഇങ്ങനെ അങ്ങോട്ട് ഇടുമ്പോൾ അപ്പോൾ ഇനി മൂത്രം അതിലോട്ട് പോയാല, അല്ല കഴുകണ വെള്ളം അതിലോട്ട് പോയാല. ഇപ്പം മൂത്രം മാത്രം ഇപ്പം അവർ കിടക്കുക, പണിക്കാർ കിടക്കാൻ പോയി. അപ്പം ഈ സന്ദർഭത്തിൽ ഇത് ഇവിടെ അടച്ചിട്ടിരിക്കുക. അപ്പം മൂത്രം മാത്രം വരുന്ന ഇതിനകത്ത് ഇത് മതി നമുക്ക് നമ്മുടെ 2-3 വീട്ടുകാർക്ക് തന്നെ ഇത്. പിന്നെ ഈ ബയോഗ്യാസ് എന്ന് പറയുന്നത് പല കപ്പാസിറ്റിയുണ്ട്. ഇത് 6 MCUBE കപ്പാസിറ്റിയാണ്, വലിയ കപ്പാസിറ്റിയാണ്. വീട്ടുകാർക്ക് പണിയുന്നത് 2 MCUBE ഒരു വീടിന്, 4 MCUBE പണിയണവരുമുണ്ട്. പക്ഷേ ഇത് 6 MCUBE എന്ന് പറഞ്ഞാൽ ഇത്രയും പശുവിൻ്റെ മൂത്രം എന്ന് പറയുന്നത് 2 MCUBE 4 MCUBE തീരിയല്ല. അപ്പോൾ ഒരു 3-4 വീട്ടുകാർക്കുള്ള അടുത്ത വീട്ടുകാർക്ക് ഇതുപോലെ പൈപ്പ് ഇട്ട് വേണേൽ ഇത് തീ ഇട്ടിട്ട് നമുക്ക് കൊടുക്കാവുന്ന കാര്യമുള്ളൂ. ചേട്ടാ, അപ്പം നമുക്ക് നമ്മുടെ ഈ ക്ഷീര കർഷകർക്ക്
കേരളത്തിന് വെളിയിൽ നിന്ന് പശുക്കളെ കൊണ്ടുവന്നാലേ സബ്സിഡി കിട്ടുള്ളൂ കാരണം കേരള സംസ്ഥാനത്ത് ഇതിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ് പോളിസി. അപ്പോൾ കേരളത്തിനകത്തുനിന്ന് മേടിച്ചിട്ട് കാര്യമില്ലല്ലോ, വെളിയിൽ നിന്ന് കൊണ്ടുവരുന്ന പശു കേരളത്തിൽ സ്വയം പര്യാപ്തത എത്തുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഒരു പശുവിന് വിലയ്ക്ക് പകുതി 50% സബ്സിഡി സ്റ്റേറ്റ് ഗവൺമെൻറ് നമുക്ക് ഈ ഡിപ്പാർട്ട്മെൻറ്റ് വഴി തരുക. അപ്പോൾ കർഷകർക്കൊരു ആശ്വാസമായി, കേരളത്തിൽ പാൽ കൂടുകയും ചെയ്യും. അതാണ് എൻ്റെ കാര്യം. ചേട്ടാ, ഇതിൻ്റെ വിപണനത്തെ പറ്റി ചേട്ടൻ എന്താ പറയുക? വിപണനം എന്ന് പറയുന്നത് സാധാരണ ചെറുകിട കർഷകർ അവരുടെ പ്രദേശ വീടുകളിലൂടെ ഈ കുപ്പി നിറച്ച് 1 ലിറ്ററും 1.5 ലിറ്ററും ഒക്കെ വെച്ച് കൊടുത്ത് അവരുടെ മാക്സിമം, പിന്നെ മിച്ചം വരുന്ന പാല് സൊസൈറ്റിക്ക് കൊടുക്കുക. അത് അവർക്ക് ലാഭമാണ്. കാരണം വെച്ചാൽ അത് 50 രൂപയ്ക്കാണ് 1 ലിറ്റർ പാല് കൊടുക്കുന്നത്. സൊസൈറ്റിയിൽ 40 രൂപ, 38, 39 രൂപ വെച്ച് കിട്ടുമ്പോൾ അവർക്ക് നഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയാണ് അവർ ചെയ്യുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ പാലും കൊണ്ട് ഈ പ്രദേശത്ത് നടക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ മൊത്തം സൊസൈറ്റിക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് ഈ ഒരു എറണാകുളത്ത് ബിസിനസ് നടത്തുന്ന ഒരു പുള്ളി ഫാമിൽ വന്ന് പാലെടുത്തുകൊണ്ട് പൊക്കോളാം, അത് എങ്ങനെ തരാനൊക്കും. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് റേറ്റിന് എടുക്കാനൊക്കെ എന്ന് പറയാൻ പറഞ്ഞു. ഞങ്ങൾ 45 രൂപ വെച്ച് പെർ ലിറ്ററിന് 45 രൂപ വെച്ച് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്കൊരു 125, 130, 140, 150, 150 താഴെയാണ് ഇപ്പം നിലവിൽ മോർണിംഗിലുള്ളത്. വൈകിട്ട് ഒരു 100 ലിറ്ററോളം വരും. അത് സൊസൈറ്റിക്ക് കൊടുത്താലും അതിന് റേറ്റ് കൂടുതൽ കിട്ടും, കാരണം ഫാറ്റ് കൂടുതലുണ്ട്. രാവിലത്തെ പാലിന് ഇങ്ങനെ കൊടുക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു എനിക്ക് ഏതാണ്ട് ഒരു 10-20,000 രൂപ പ്രതിമാസം പ്രോഫിറ്റുണ്ട്. അപ്പോൾ വലിയ കഷ്ടപ്പാടുമില്ല, വലിയ കഷ്ടപ്പാടല്ല, ഒരു കഷ്ടപ്പാടുമില്ല, ഒരു ബാലൻസ് മേടിച്ച് തൂക്കി കൊടുക്കണം മാത്രം പ്രശ്നമുള്ളൂ. അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇപ്പോൾ രാവിലെ ഉള്ളിടത്തോളം പാല് ഞാനിവിടെ വെയിൽ ചെയ്ത് അവരുടെ വണ്ടി വരും, അവരുടെ വണ്ടി കറക്റ്റ് ഇവർ കയറ്റി കൊടുത്ത് വിടും. അപ്പോൾ അതിനകത്ത് എനിക്ക് കൂടുതൽ, ഞാൻ ആ സമയത്ത് എഴുന്നേറ്റ് വരാം. കാരണം അവർ 5:30 എറണാകുളത്ത്, 5 മണിക്ക് എറണാകുളത്ത് എഴുതണം, അവരിവിടെ 3:30 പാലും കൊണ്ട് പാലുമായിട്ട് വരും. ഇവർ 1:30 ആകുമ്പോൾ എഴുന്നേറ്റ് കറക്കുന്നു ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അവർ 3 മണിക്ക് എഴുന്നോട്ടിരുന്ന 1.5 മണിക്കൂർ നേരത്തെ പാല് കയറ്റി വിടണം. അത് കഴിഞ്ഞാൽ അവർ പൈനാപ്പിളും എല്ലാം കൊടുത്തേച്ച് അവർ പോയി ഇച്ചിരി നേരോടെ കിടന്നുറങ്ങും. എന്നിട്ടാണ് ഈ പൈനാപ്പിൾ കട്ട് ചെയ്യാനായിട്ട് തൊഴിലാളി വരുന്നത്. അവരുടെ ഉറക്കം നേരത്തെ എഴുന്നേക്കണമെന്ന് ഒന്നോടെ കിടന്നുറങ്ങും. ഇന്നലെയാണ് ഇതിൻ്റെ ബിസിനസ് പോകുന്നത്. ഇപ്പോൾ ഒരു പുതിയ തലമുറ ഈ പശു വളർത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ട്, പോത്ത് വളർത്തുമായിട്ട് ബന്ധപ്പെട്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഈ കോവിഡ് കാലത്ത് ഇതൊരു അവർക്ക് ഒരു അനുഗ്രഹമാണ്. അപ്പം അവരോട് മാത്യു സാറിന് എന്താണ് പറയാനുള്ളത്, ഒരു സന്ദേശം കൊടുക്കാനുള്ളത്? അതെ, പുതിയതായിട്ട് തുടങ്ങുന്നവർ വളരെ കൃത്യമായി പഠിച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് നമ്മളൊരു പശുവിനെ ഒന്നിച്ചു പ്രസവിച്ച പശുക്കളെ ഒന്നിച്ച് മേടിച്ചോണ്ടെന്ന് വെച്ചാൽ ഒന്നിച്ച് ഇതിൻ്റെ പാൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ഒരു ഫാം തുടങ്ങുന്നത് പല ഘട്ടങ്ങളായിട്ടാണ് തുടങ്ങേണ്ടത്. കാരണം ഇൻകം റെഗുലറൈസ് ചെയ്ത്, അതായത് എല്ലാ ഇടത്തും ഏതാണ്ട് ഒരുവിധം നമുക്ക് പ്രോഫിറ്റിൽ തന്നെ നിൽക്കുന്ന നിലയിലേക്ക് ഈ ബിസിനസ് കൊണ്ടുപോകാൻ പറ്റിയില്ല എങ്കിൽ അത് പരാജയമായിരിക്കും. അപ്പം പുതിയ സംരംഭകരെ സംബന്ധിച്ചിടത്തോളം അവർ ഒന്നിച്ചൊരിക്കലും മുഴുവൻ പശുക്കളെ ഒന്നിച്ച് മേടിച്ച് തുടങ്ങരുത്. ഘട്ടം ഘട്ടമായിട്ട് അത് ഇപ്പോൾ അത് 20 പശുവിനെ വേണമെന്നുള്ള 5, 10, 15, 20 അങ്ങനെ 4 ഘട്ടത്തിലായിട്ട് നമ്മൾ തുടങ്ങണം. ആ നിലയിൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ജന പിടിച്ചു വരുന്ന കറവ് നിർത്തുമ്പോഴത്തേക്കും ആദ്യത്തെ പ്രസവിച്ചിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഏതാണ്ട് ഒരുപോലെ തന്നെ നമ്മുടെ ഇൻകം കിട്ടും. രണ്ടാമത് ഇതിൻ്റെ ചികിത്സാ സംവിധാനം എന്ന് പറയുന്നത് ഇതിൻ്റെ എല്ലാവിധ രോഗങ്ങളെ പറ്റി പഠിച്ചിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ട ഗുളികകളും മറ്റ് സിറപ്പുകൾ മറ്റ് മരുന്നുകളുണ്ട്, മസിൽ ഇൻജക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കുറേ പഠിച്ചു വെച്ചാൽ എല്ലാത്തിനും ഡോക്ടറിന് സമയത്ത് കിട്ടുകയില്ല, സമയത്ത് നടക്കുകയില്ല. അപ്പോൾ അതിൻ്റെ വീക്കം മറ്റ് പനി അതുപോലെയുള്ള മെലോണക്സ് പ്രോസ് എന്ന് പറഞ്ഞൊരു ഗുളിയുണ്ട്. ആ ഗുളിക നല്ല പനി വന്നു കഴിഞ്ഞാൽ 3 എണ്ണം കൊടുത്തു കഴിഞ്ഞാൽ ആ അത് പിറ്റേ ദിവസം വളരെ കുറയും. പിറ്റേ ദിവസം കൊണ്ട് 2 ദിവസം 3 ദിവസം കൊണ്ട് ആ പനി മാറും, ഡോക്ടർ വേണ്ട കാര്യമില്ല. അപ്പോൾ കുറച്ച് ചികിത്സാ സംവിധാനങ്ങളും പിന്നെ രോഗത്തിനുള്ള പ്രതിരോധത്തിൽ അകിട് വീക്കം വന്നു കഴിഞ്ഞാൽ ട്യൂബ് കാമ്പിന് കഴിഞ്ഞാൽ കാണുന്ന അന്ന് തന്നെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അത് പരക്കുകയില്ല. അപ്പോൾ ഇതുപോലെ തന്ത്രപരമായ കുറച്ച് കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കിയിട്ടേ നമ്മളൊരു പുതിയ സംരംഭം തുടങ്ങാവുള്ളൂ. അതല്ല എങ്കിൽ ഇത് വലിയ പാല നടക്കണം, നമുക്ക് നഷ്ടമാണെന്നുള്ള നിലയിൽ എനിക്കിപ്പോൾ ഏതാണ്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്താണ് പോകുന്നത്. ഈ കഴിഞ്ഞ ആഴ്ചയിൽ 3 എണ്ണം നിർത്തിയപ്പോൾ 3 എണ്ണം പ്രസവിച്ചിട്ടുണ്ട്. അടുത്ത ഒരെണ്ണം നാളെ പ്രസവിക്കാനായിട്ട് നിൽക്കുന്നത് ഇന്നല്ലേ നാളെ പ്രസവിക്കുമ്പോൾ കണ്ടിട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരെണ്ണം ഇപ്പോൾ ഏതാണ്ട് അഡ്ജസ്റ്റ് ബാലൻസ് ചെയ്താണ് ഞാൻ പോകുന്നത്. ഈ തരത്തിൽ ഒന്ന് പഠിച്ചിട്ട് ഒരു പുതിയ സംരക്ഷണം ഇല്ലാത്തതാണോ? പിന്നെ സർക്കാരിൽ നിന്ന് നല്ല ആനുകൂല്യമുണ്ട്, സബ്സിഡിയുണ്ട്. ഇപ്പോൾ പശുക്കളെ എടുക്കാനും തൊഴുത്ത് പണിയാനും മറ്റ് അനുദാരികളും മറ്റെന്തൊക്കെ വാങ്ങാനും മിഷ്യം വാങ്ങാനും ജനറേറ്റർ വാങ്ങാനും കറവ് മിഷ്യം വാങ്ങാനും ഒക്കെ സബ്സിഡിയുണ്ട്. ഈ സബ്സിഡികളെല്ലാം സർക്കാർ തരുമ്പോൾ അത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നതിനെ പറ്റി നമ്മളൊരു ബാലൻസിങ് സിസ്റ്റം പഠിക്കണം. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ
ഒരിക്കലും ഈ ഫീൽഡിൽ ഒന്നാമത്തെ കാര്യം ടെൻഷൻ ഇല്ല, നമുക്ക് പേടിക്കണ്ട, പോലീസിനെ പേടിക്കേണ്ട, മറ്റും ബിസിനസ്സിൽ ഏതിലും ഒക്കെ പലതരത്തിൽ ഇതൊന്നുമില്ല. നമുക്ക് നമ്മുടെ വസ്തു, നമ്മുടെ സാധനം, നമ്മുടെ വസ്തുക്കൾ നമ്മൾ തീർച്ചയായും നമ്മളത് നോക്കി കണ്ടു എടുത്തു കഴിഞ്ഞാൽ ഇത്രയും ലാഭമായിട്ട് കൊണ്ടുപോകാമെന്നില്ല. ഒരു പ്രതി മാസം എനിക്കൊരു 1.5 ലക്ഷം രൂപ സർവ്വ ചെലവും കഴിഞ്ഞ് 1.5 ലക്ഷം രൂപയുണ്ട്. ഞാൻ 40 ലക്ഷം രൂപയുടെ ചിട്ടി ചേർന്നു. ഈ 40 ലക്ഷം രൂപയുടെ ചിട്ടി സത്യം പറഞ്ഞാൽ ഇതിനകത്ത് ഇറക്കിക്കഴിഞ്ഞ് മിച്ചം കുറേ പൈസ മറ്റു രീതിയിൽ സേവ് ചെയ്യുന്നു. അത് പ്ലാനിങ്ങാണ്, അത് എൻ്റെ പ്ലാനിങ്ങാണ്. ഈ നിലയിൽ ക്ഷീര കർഷകൻ ആത്മാർത്ഥമായിട്ട് നിന്നാൽ ഞാൻ എന്നോടടുത്ത് ഒരു പുതിയ പാർട്ടി തുടങ്ങാനായിട്ട് ചോദിച്ചപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഇതെല്ലാം കണ്ട് പറഞ്ഞു കൊടുത്ത് തുടങ്ങി. ഇപ്പോൾ അവർ നല്ല നിലക്കേറി വരുന്നുണ്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ അടുത്ത് തന്നെ. അപ്പം ആ നിലയിൽ കുറച്ച് അനുഭവ സമ്പത്തുള്ളവരുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് തുടങ്ങുന്നത് ഏറ്റവും നല്ലതാണ്. അതിന് മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് എപ്പോഴും ഇൻകം ഏതാണ്ട് ഒരുപോലെ ആദ്യത്തെ നമ്മൾ ഒരു 1.5 വർഷം കൊണ്ടാണ് ഫാം സ്റ്റഡി ആയിട്ട് വരുന്നത്. അതുവരെ ഒന്ന്. പിന്നെ ഈ പൈനാപ്പിളിന് 10 പൈസ മുടക്കില്ല. കൃഷി തീരുന്നവർ നശിപ്പിക്കേണ്ട സാധനം നമ്മൾ നശിപ്പിച്ച് കൊടുക്കുന്ന ഒരു സാധനം. നമ്മൾ മുതൽ മുടക്ക, അതായത് പൈസ മുടക്കാതെ നമ്മൾ ഈറ്റ കണ്ടെത്തുക, ഈറ്റ കണ്ടെത്തുക, അതാണ് ഇത് ഏറ്റവും പ്രോഫിറ്റ്. അതാണ് ഇത് ഇത്രയും പ്രോഫിറ്റ് വരാനുള്ള ഒരു കാരണം. അപ്പം ആ നിലയിലൊക്കെ നല്ല കാൽക്കുലേഷൻ പോവുകയാണെങ്കിൽ ഫാമിനോടത്തോളം പ്രതിസന്ധി ഇല്ലാത്തതും സുഖമുള്ളതും ടെൻഷൻ ഇല്ലാത്തതും ലാഭമുള്ളതുമായ വേറൊരു ബിസിനസ്. മതി സാറേ, ഓക്കെ, ഒന്ന് ഓർത്താൽ സാറൊരു ഭാഗ്യമല്ല. കാരണം ഈ ഇത്രയും പശുക്കളുടെ കൂട്ടത്തിൽ ഒരു സന്തോഷമായിട്ട് ആണ് സാർ ഇവിടെ കഴിയുന്നത് അല്ലേ? വളരെ സ്വന്തം മക്കളെ പോലെ സാറ്, ഞാൻ ജയിക്കുകയും എല്ലാം ചെയ്യുന്നത്. ഇന്നലെ ഞാൻ ഇവര് കിടന്നുറങ്ങി കഴിയുമ്പോഴും ഞാൻ രാത്രിയിൽ ഇവിടെ വന്ന് ഒന്ന് ചുമ്മാ ഒന്ന് നോക്കും, ഇവിടെ വന്ന് നോക്കി എല്ലാം ഒന്ന് മൊത്തം ഒന്ന് റോൺ വെടിച്ച് നോക്കി എന്തെങ്കിലും എന്തെങ്കിലും ചിലപ്പോൾ എവിടെയെങ്കിലും ഈ കാൽ നടപടി ഒരു കയറ് വന്നിട്ട് കിടക്കാൻ. ഒരു ദിവസം വന്നപ്പോൾ അങ്ങനെ വന്ന് ഒരു കാല് ഈ ഒരു കയറിൻ്റെ ഈ കെട്ടിയേക്കണ കയറിൻ്റെ പൊക്കത്തിക്കിട എങ്ങനെയാണോ അത് വന്ന് അതിന് കിടക്കാൻ പറ്റാത്ത നിൽക്കണവരുണ്ട്, അത് വന്ന് കണ്ടുപിടിച്ചു ഉടനെ തന്നെ. പിന്നെ അത് കാല് മടക്കി ഞാനത് എടുത്തു വിട്ടു. അതുപോലെ ഏതെങ്കിലുമൊക്കെ ചെറിയ ചെറിയ തട്ടുകടി കിടാക്കളുമൊക്കെ വരാം. അപ്പോൾ വന്ന് ഒരു നോട്ടം അവരൊന്നര കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളൊരു കിടക്കാൻ നേരത്തെ ഒരു 10-11 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ കിടക്കണം. അപ്പോൾ ഒരു 10 മണിക്ക് ശേഷം ഞാൻ വന്ന് എല്ലാവരും ചുമ്മാ ഒന്ന് നോക്കും. പിന്നെ വല്ല പശുക്കൾ ഹീറ്റായിട്ടുണ്ട് അവരുടെ ശ്രദ്ധയപ്പെടാത്ത ഉണ്ടെങ്കിൽ നോക്കും. അപ്പോൾ ഇഞ്ചക്ഷൻ എടുക്കേണ്ട സമയത്ത് ഇഞ്ചക്ഷൻ എടുത്ത് അതുപോലെ പോകണം. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഒന്നും നോക്കണമുള്ളൂ. അത് എന്ന് പറഞ്ഞാൽ നമുക്കൊരു മനസ്സിന് സന്തോഷമുള്ള കാര്യമായതുകൊണ്ട് സന്തോഷത്തോടു കൂടി നമ്മൾ ചെയ്യുന്നു. അതാണ് അപ്പോൾ നമുക്ക് വീഡിയോ. ഓക്കെ സാർ. അപ്പം സാറ് രാവിലെ തൊട്ട് 2 മണിക്കൂർ നേരത്തേക്ക് ഞങ്ങളുടെ കൂടുതലുണ്ടായിരുന്നു. ഈ നമ്മുടെ പശുക്കളെ പറ്റിയും അതിൻ്റെ പോത്തും കൂട്ടിനെ പറ്റിയും എല്ലാ കാര്യങ്ങളും സാറ് ഏറ്റവും കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതായത് ഒരു പുതിയ ഒരു കർഷകൻ, ക്ഷീരകർഷകൻ രംഗത്തേക്ക് വന്നാൽ അവന് എങ്ങനെ ഈ കൃഷി നടത്താം എന്ന രീതി സാറ് പറഞ്ഞു തന്നു അല്ലേ? അപ്പോൾ അവർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ സാറിനോട് വന്ന് ചോദിക്കാം. സാറ് അതിന് വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു പറഞ്ഞു കൊടുക്കും. തീർച്ചയായിട്ടും അതെ. സാറിൻ്റെ നമ്പർ ഞാൻ വീഡിയോയിൽ ഇട്ടോട്ടെ. അപ്പം ഇന്നിപ്പം നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. കാരണം നല്ലൊരു അനുഭവമാണ് ഞങ്ങളിവിടെ വന്നിട്ട് ഉണ്ടായത്. അപ്പം ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. ഗുഡ് ബൈ.